ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ കോഴിക്കോടിൻ്റെ സ്വന്തം കല്ലുമക്കായനെ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. കോഴിക്കോടിൻ്റെ സ്ട്രീറ്റ് ഫുഡ് ഐറ്റംസിൻ്റെ ഒരു സീരീസാണ് ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിലുള്ള ഫസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് കല്ലുമക്കായ നിറച്ചതാണ്. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ഒന്നാമത്തെ രണ്ടാമത്തെ വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സ്ട്രീറ്റ് ഫുഡിനെ കുറിച്ച് കോഴിക്കോട് ബീച്ചിലെ സ്ട്രീറ്റ് ഫുഡിനെ കുറിച്ചൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള ഒട്ടുമിക്ക റെസിപ്പികളും ഞങ്ങൾ ഈ ഒരു വീഡിയോ സീരീസിലൂടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കറിയാത്ത, ഞങ്ങളിൽ ഉൾപ്പെടുത്താത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ആ റെസിപ്പികളും കൂടി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പിയായ കല്ലുമക്കായ നിറച്ചത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതും അതിൻ്റെ മറ്റു വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കൂടെ കാണാം. ഞാൻ രശ്മി മനോജ് കുമാർ, വെൽക്കം ടു ഡെലീഷ്യസ് ഡെസ്റ്റിനീസ്. നിങ്ങൾ തമ്പനയിൽ കണ്ട മാറ്റ കല്ലുമക്കായ നിറച്ച ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആട്ടോ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതിൽ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കല്ലുമക്കായാണ്. നല്ല അത്യാവശ്യം വലുപ്പമുള്ള ഒരു മീഡിയം സൈസുള്ള കല്ലുമക്കായ ഒരു 15 എണ്ണം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് വേണ്ടിയിട്ട് നമുക്കൊരു പച്ചരി, ഒരു 250 ഗ്രാമോളം പച്ചരി ഞാനിവിടെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. 2 മണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചതാണ്. പിന്നെ 1 കപ്പ് തേങ്ങ വേണം, 2 പച്ചമുളക്, പിന്നെ 1 സ്പൂൺ പെരിഞ്ജീരകം. പെരിഞ്ജീരകമാണ് കേട്ടോ വേണ്ട, ചെറിയ ജീരകമല്ല, പെരിഞ്ജീരകം വേണം. പിന്നെ 1 പകുതി സവാള, ചെറിയ സവാളയാണെങ്കിൽ ഒന്ന് മുഴുവെടുത്തോളൂ. പിന്നെ 1 കഷ്ണം ഇഞ്ചി. പിന്നെ നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. ഇത് പച്ചരീൻ്റെ പൊടി എടുക്കുക, അതല്ലെങ്കിൽ നമ്മുടെ റേഷനരിയൊക്കെ അരി ചിലർ വറുത്ത് പൊടിക്കാറുണ്ട്, പൊടിച്ച് വറുക്കാറുണ്ട്, അതെടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ ആ അരിയാണ് എടുത്തിട്ടുള്ളത്, ചോറ്റരി, അതായത് പുഴുങ്ങലരിയാണ് എടുത്തിട്ടുള്ളത്, അതിൻ്റെ പൊടിയാണിത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ട ഐറ്റംസ്. ഇനി എങ്ങനെയാണ് അത് ഉണ്ടാക്കുകയെന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ കല്ലുമക്കായൻ്റെ വായൊക്കെ ഒന്ന് പൊളിഞ്ഞ് കിട്ടണം. അതിൽ ഒന്നിൻ്റെയൊക്കെ പൊളിഞ്ഞിട്ടുള്ളൂ, അധിക എണ്ണത്തിൻ്റെയും നല്ല ടൈറ്റാണ്. പിന്നെ ഇതിനകത്ത് നിന്ന് ഇത് പൊളിഞ്ഞ് വരുമ്പം കിട്ടുന്ന ഒരു വെള്ളമുണ്ട്, ആ വെള്ളവും നമുക്കിതിലേക്ക് വേണം. അതുകൊണ്ട് നമ്മളിതൊന്ന് ജസ്റ്റ് പുഴുങ്ങിയെടുക്കാൻ പോകും. നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം ഇതൊന്ന് പുഴുങ്ങിയെടുക്കാൻ പോകണം, അതാണ് ആദ്യത്തെ പണി. അപ്പോൾ നമ്മൾ കല്ലുമക്കായ ഒന്ന് പുഴുങ്ങിയെടുക്കാൻ പോവാണ്. ഇവിടെ നോക്കി ഞാൻ ഒട്ടും വെള്ളം എടുത്തിട്ടേ ഇല്ല. മറ്റേ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ, കല്ലുമക്കായൻ്റെ കറീനെ കൊണ്ട് ഉണ്ടാക്കുന്ന വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒട്ടും വെള്ളമൊന്നും എടുത്തിട്ടില്ല. കല്ലുമക്കായ അപ്പാടെ ഇട്ടിട്ടാണ് പുഴുങ്ങിയെടുക്കാൻ പോകുന്നത്. ഈ കല്ലുമക്കായ ചൂടാവുന്നതിനനുസരിച്ച് അതിനകത്ത് നിന്ന് വെള്ളം അങ്ങനെ ഇറങ്ങി വരും. ആ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഇത് ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുക്കുന്നത്. ആദ്യം തന്നെ പുറത്തെ തോടൊക്കെ നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം വേണം ഇതേപോലെ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ വേസ്റ്റൊക്കെ ഈ വെള്ളത്തിൽ വരും. പിന്നെ നമ്മൾ ഈ തോടോട് കൂടിയിട്ടാണ് അതിനകത്ത് നിറയ്ക്കാനും പോകുന്നത്, അതുകൊണ്ട് തോട് നന്നായി ക്ലീൻ ചെയ്യണം. അത് ഒരു മിനിറ്റ് നേരമൊക്കെ ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ, അല്ലാതെ ചൂടാക്കിയാൽ ഈ തോലിൻ്റെ മുകളിൽ ഇത് വിട്ടുപോരും, അങ്ങനെ വിട്ടുപോരാൻ പാടില്ല. നമുക്കത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യുമ്പോൾ തന്നെ കണ്ടില്ല, എല്ലാം ഒന്ന് അതേപോലെ തുറന്നു വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ കല്ലുമക്കായ നിറച്ചത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഫില്ലിങ്ങിലേക്കുള്ള ചേരുവകളാണിത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് എന്തൊക്കെയാണെന്നുള്ളത് അതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അതിനകത്തേക്ക് ഒരു ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം, കുറച്ചിട്ടാൽ മതിയേ. പിന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വെള്ളം കൂട്ടാതെ നന്നായി അരച്ചെടുക്കുക, വല്ലാതെ അരയണ്ട, എന്നാലും ഒന്നും അങ്ങോട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വരണം. അപ്പോൾ ഫില്ലിങ്ങിൻ്റെ മിക്സ്ചർ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ കല്ലുമക്കായ നമ്മളൊന്ന് വാ പൊളിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അത് ഈ നാര് പോലത്തെ ഭാഗം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയതിന് ശേഷം ഇതിൻ്റെ ഈ ഉൾഭാഗം ഉണ്ടല്ലോ, ഇവിടെ ഒന്ന് പതുക്കെ കത്തി വെച്ചാൽ ഇതിങ്ങനെ പതുക്കെ പൊളിഞ്ഞ് കിട്ടും. ഇത്രയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൈകൊണ്ട് തന്നെ അങ്ങോട്ട് പതുക്കെ ഒന്ന് പൊളിച്ചെടുക്കും. ഇനി ഇതിൻ്റെ ഈ ഒരു നാരുണ്ട്, ഈ നാര് നമ്മൾ ഒന്നുകിൽ കത്തി കൊണ്ട് തന്നെ വലിച്ചാൽ കിട്ടുന്നെങ്കിൽ അതിങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ ഒരു കത്രി കൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ വേസ്റ്റ് ഭാഗമാണ്. ഈ രീതിയിൽ പൊളിച്ചെടുക്കുക.
ഇതിന്റെ ഉള്ളത്തെ ആ വേസ്റ്റ് നാര് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ രണ്ട് സൈഡും നന്നായി പൈപ്പിന്റെ ഒഴിട്ട് കാണിച്ച് ഇതേപോലെ കൈകൊണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇതിനകത്തുള്ള വേസ്റ്റ് ഒക്കെ ഒന്ന് പോകുന്നവരെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഈ രീതിയിൽ എല്ലാ കല്ലുമക്കായും കഴുകി ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണേ. അപ്പൊ എല്ലാ കല്ലുമക്കായും ഞാൻ പൈപ്പിന്റെ ചുവട്ടിൽ കാണിച്ചൊക്കെ ഫുൾ ഇവിടെയൊക്കെ നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ വേസ്റ്റ് ഒന്നുമില്ല. ഇതിനകത്തുനിന്ന് കുറച്ച് വെള്ളം ഊർന്നു വരാനുണ്ട്. അപ്പൊ അതൊന്ന് ഊർന്നു വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ഇതേപോലെ ഒരു പാത്രത്തിന്റെ മുകളിൽ ഇതുപോലെ കമഴ്ത്തി വെച്ചാൽ അതിനകത്തുനിന്നുള്ള വെള്ളം ഈ പാത്രത്തിലേക്കും ഈ പുറത്തുള്ള പാത്രത്തിലേക്കും ആയിട്ട് വരും. ആ വെള്ളം നമുക്ക് ആവശ്യമുണ്ട് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതേപോലെ എല്ലാ കല്ലുമക്കായും ഞാൻ ഇതുപോലെ വെക്കുകയാണ്. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ അങ്ങോട്ട് വാർന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടുക്കയിൽ നിന്ന് ഒഴിവാക്കിയതിന് ശേഷം ഈ വെള്ളം മാറ്റണം. ഇപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മാവിലേക്ക് നമുക്ക് ഈ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ അടി ഒഴിക്കരുത് കേട്ടോ. ഇതൊന്ന് അരിച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് നോക്കാം. നമുക്കിത് ഫില്ല് ചെയ്യാൻ പറ്റുന്ന കൺസിസ്റ്റൻസി അല്ല, അതിനകത്ത് അതിനെക്കാട്ടിലും കൂടുതലാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത് കുറച്ചൊരു വെള്ളം പോലെയാണ്. ഇതിനകത്ത് നിറഞ്ഞ് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഇതാക്കിയെടുക്കാൻ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ അരിപ്പൊടി എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അരിപ്പൊടി കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ കൺസിസ്റ്റൻസി പാകമാക്കി എടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഉരുട്ടി നല്ല ഷെയ്പ്പാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കൺസിസ്റ്റൻസി മതി. ഓവറായിട്ട് വെള്ളമായി പോകരുത്. അതുകൊണ്ട് ആവശ്യത്തിനനുസരിച്ച് പൊടിയിട്ട് കൺസിസ്റ്റൻസി പാകമാക്കി എടുക്കുക. ഇനി നമ്മൾ ഈ കല്ലുമക്കായനകത്തേക്ക് ഇതൊന്ന് ഫില്ല് ചെയ്ത് വെക്കാൻ പോവാണ്. ഈ രീതിയിൽ എല്ലാ കല്ലുമക്കായും ഫില്ല് ചെയ്ത് എടുത്ത് വെക്കാം. നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പം ഇനി നമ്മളത് പുഴുങ്ങിയെടുക്കാൻ പോവാണ്. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഇഡ്ഡിത്തട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഓരോ കല്ലുമക്കായായിട്ട് വെച്ചു കൊടുക്കാം. നന്നായി തിളച്ചതിന് ശേഷം വെച്ചെടുത്താൽ കേട്ടോ, വെള്ളം തിളച്ച് ആവി വരാൻ തുടങ്ങിയ ശേഷം വെച്ചെടുത്താൽ മതി. ഇപ്പൊ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് വരെ നന്നായി ഒന്ന് പുഴുങ്ങിയെടുക്കണം. ഇപ്പം നമ്മുടെ കല്ലുമക്കായ പുഴുങ്ങി റെഡിയാകുമ്പോഴത്തേക്കും നമുക്കത് പൊരിച്ചെടുക്കാനുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1 സ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നമ്മളിത് കുറച്ച് വെള്ളം ഒഴിച്ച് പാകത്തിനാക്കി എടുക്കുകയാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇതുപോലെ ബാറ്റർ റെഡിയാക്കി വെക്കാം. നമുക്ക് കല്ലുമക്കായ പുഴുങ്ങിയതായോ എന്നുള്ളത് നോക്കാം. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാം. എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്, തോടിന്റെ മുകളിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പരുവത്തില് നമുക്ക് തീ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. നമ്മുടെ കല്ലുമക്കായ പുഴുങ്ങിയെടുത്തതാണിത്. ഇനി ഇത് ഈ ബാറ്ററിനകത്ത് മുക്കി നമുക്ക് പൊരിച്ചെടുക്കാം. ഇത് തോടോട് കൂടി വേണമെങ്കിലും പൊരിക്കാം, തോട് ഒഴിവാക്കിയിട്ട് വേണമെങ്കിലും പൊരിക്കാം. അപ്പം ഞാനിവിടെ തോടോട് കൂടിയാണ് പൊരിക്കുന്നത്. പിന്നെ നമുക്ക് ഇത് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതിയെ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. നമ്മുടെ കല്ലുമക്കായ നിറച്ച് പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സർവ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള കല്ലുമക്കായും കൂടി പൊരിച്ചെടുക്കാൻ പോവാണേ. എങ്ങനെ ഉണ്ടായിരുന്നു കല്ലുമക്കായ നിറച്ചത്?
കോഴിക്കോട് ബീച്ചിൽ നമ്മൾ പോയ സ്ഥിരം കാഴ്ചയാണല്ലേ കല്ലുമ്മക്കായ നിറച്ച് വെച്ചിരിക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പം ഇനി കല്ലുമ്മക്കായ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ വീഡിയോ കല്ലുമ്മക്കായ നിറച്ചതിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള നല്ല വീഡിയോസിനായി ഡെലീഷ്യസ് റെസിപ്പീസ് എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.